എല്ലാ പെറ്റ് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ള റോഡ്വീലറിൻ്റെ പപ്പീസാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വിത്ത് KCA പപ്പീസും ഉണ്ട്, അതുപോലെ തന്നെ വിത്തൗട്ട് KCA പപ്പിയും ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്ന് വന്നിട്ടുള്ള മുഴുവൻ പപ്പിയും ഫീമെയിൽ പപ്പീസാണ്. അപ്പോൾ ഈ പപ്പി വന്നിട്ട് കൊല്ലം ജില്ലയിലുള്ളതാണ്. അപ്പം എല്ലാ പപ്പീസും ഫീമെയിൽ പപ്പിയാണ്, വിത്ത് KCA ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 28,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ അടുത്തതായിട്ട് വന്നിട്ടുള്ള റോഡ്വീലറിൻ്റെ വിത്തൗട്ട് KCA ഫീമെയിൽ പപ്പിയാണ്. ഇത് വന്നിട്ട് എറണാകുളം ജില്ലയിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരു പെറ്റ് റിലേറ്റീവ് ആയിട്ടുള്ള ചാനലാണ്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും നമ്മളെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ നോട്ടിഫിക്കേഷൻ ആയിരുന്നെങ്കിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം. അപ്പം ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സ്വന്തം റിസ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഓക്കെ.